ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ടോപ്പേഴ്സ് വേൾഡ്. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഇംഗ്ലീഷ് ആണ് നമ്മുടെ അന്നത്തെ ക്ലാസ്. ഇംഗ്ലീഷിലെ ബീഹൈവ് എന്നുള്ള ആക്ടിവിറ്റി ബുക്ക്. ഓക്കെ, എന്നുള്ള ആക്ടിവിറ്റി ബുക്കിലെ മൂന്നാമത്തെ യൂണിറ്റ് ആണ്. നമ്മൾ 2 യൂണിറ്റിന്റെ ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ ആക്ടിവിറ്റിന്റെ ക്ലാസ്സുകളും അതേപോലെ തന്നെ യൂണിറ്റ് ടെസ്റ്റിന്റെ ക്ലാസ്സുകളും നമ്മുടെ ഹണി ബീ ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ്സും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക. അതേപോലെ തന്നെ നമ്മുടെ മ്യാവ് തേർഡ് യൂണിറ്റ് മ്യാവ് എന്ന ചാപ്റ്ററിന്റെ ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഹണി ബീ ടെക്സ്റ്റ് ബുക്കിന്റെ. അപ്പൊ തീർച്ചയായിട്ടും അതിലെ ക്ലാസ്സുകൾ മിസ് ചെയ്യാതെ കാണുക. മ്യാവ് എന്നുള്ള ചാപ്റ്റർ കംപ്ലീറ്റ് നമ്മൾ മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, മീനിങ്സ് പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ അതിലുള്ള ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മ്യാവ് എന്ന യൂണിറ്റിന്റെ ആക്ടിവിറ്റീസ് ആണ്. അപ്പൊ നമുക്ക് ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്താലോ? നമുക്ക് ടോട്ടൽ 25 ആക്ടിവിറ്റീസ് ആണ് ഉള്ളത്. 25 ആക്ടിവിറ്റീസ് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ആക്ടിവിറ്റി. ആക്ടിവിറ്റി 1, meet Clint's pet. Let us color the parts of the pet as directed. അപ്പൊ നമ്മുടെ ക്ലിന്റ് എന്ന് പറയുന്നത് ഒരു കുട്ടിയാണ്, ഒരു ബോയ് ആണ്. അപ്പൊ ക്ലിന്റിന്റെ പെറ്റ് ആണ് നമ്മുടെ സ്റ്റോറി. നമ്മുടെ മ്യാവുന്ന സ്റ്റോറി എല്ലാവരും വായിച്ചു കാണും അല്ലേ? അപ്പൊ മ്യാവിൽ ഒരു പപ്പീനെ നിങ്ങൾ കണ്ടില്ലേ? ഒരു നായക്കുട്ടിയെ കണ്ടില്ലേ? അത് നമ്മുടെ ക്ലിന്റിന്റെ നായക്കുട്ടിയാണ്. ആ പപ്പിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, അത് ആരുടെ പപ്പിയെന്ന് നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞിരുന്നു അല്ലെ? പപ്പീന്റെ പേരെന്താന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ക്ലിന്റിന്റെ ആണ് ആ പപ്പി. അപ്പൊ ക്ലിന്റിന്റെ നായക്കുട്ടിയാണ് കേട്ടോ. ആ നായക്കുട്ടിന്റെ പേര്, പപ്പിയുടെ പേരെന്തായിരുന്നു? സിപ്പി അല്ലെ? നമ്മുടെ സിപ്പിയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാ? ഈ പപ്പിക്ക് കളർ കൊടുക്കണം. അതാണ് ആക്ടിവിറ്റി 1. വെറുതെ അങ്ങോട്ട് കളർ കൊടുത്താൽ പോരാ. എങ്ങനെയാണ് കളർ കൊടുക്കേണ്ടത്, ഓരോ ഭാഗത്തും ഏത് കളർ കൊടുക്കണം എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് വേണം കളർ കൊടുക്കാൻ. കണ്ടില്ലേ? എന്താണ്? ഇയേഴ്സ്, ചെവികളിൽ എന്ത് കളർ കൊടുക്കേണ്ട? ബ്രൗൺ കൊടുക്കണം. ഹെഡിൽ എന്താ കൊടുക്കുക? യെല്ലോ. അതുപോലെ ഇവിടെ നോക്കൂ, ബോഡിയിലൊക്കെ ബ്രൗൺ കൊടുക്കുക. ടെയിൽ, വാലില് ബ്രൗൺ കൊടുക്കണം. കണ്ടോ? ഇവിടെ വൈറ്റ് ആണ് കൊടുക്കേണ്ടത്. അതുപോലെ ഇവിടെ നോക്കൂ, ഇവിടേക്ക് യെല്ലോ ആണ് കൊടുക്കേണ്ടത് അല്ലേ? അപ്പൊ ഇതുപോലെ വേണം കളർ കൊടുക്കാൻ. അപ്പൊ കളർ കൊടുത്ത ശേഷം എന്ത് ചെയ്യാം? റൈറ്റ് അബൌട്ട് ദ പെറ്റ്. ഈ പെറ്റിനെ കുറിച്ചിട്ട്, ഈ പപ്പിയെ കുറിച്ചിട്ട് ഇവിടെ എന്ത് ചെയ്യണം? സെന്റൻസ് ആയിട്ട് എഴുതുക. അപ്പൊ എന്തെഴുതാം? ദിസ് ഈസ് എ പപ്പി. ഇതൊരു പപ്പിയാണ്. ഇറ്റ് ഈസ് ക്ലിൻസ് പെറ്റ്. ഇത് ക്ലിന്റിന്റെ പെറ്റ് ആണ്. ഇറ്റ് ഈസ് ബ്രൗൺ ആൻഡ് യെല്ലോ. കളർ ആണ് കേട്ടോ പറയണത്. ഈ പപ്പിന്റെ കളർ എന്താ? ബ്രൗണും യെല്ലോയും അല്ലെ? ബ്രൗണും യെല്ലോയും. ഇറ്റ്സ് ഹെഡ് ഈസ് യെല്ലോ. ഇതിന്റെ ഹെഡ് എങ്ങനെയാ? യെല്ലോ കളർ ആണ്. ഇറ്റ് ഹാസ് എ ബ്രൗൺ ടെയിൽ. ഇതിന് ബ്രൗൺ കളർ വാലുണ്ട്. ഇറ്റ് ഈസ് സ്മൈലിംഗ്. എന്താ ഈ പപ്പി ചെയ്യുന്നത്? ചിരിക്കുകയാണ് അല്ലെ? ഇറ്റ് ഈസ് സ്മൈലിംഗ്, ചിരിക്കുന്നു. അപ്പൊ ഇതാണ് നമ്മൾ പപ്പിയെ കുറിച്ച് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇത് ആരുടെ പപ്പിയാണ്? ക്ലിന്റിന്റെ പപ്പിയാണ്. പപ്പീന്റെ പേരാണ് സിപ്പി കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ക്ലിന്റിന്റെ പെറ്റിനെ കുറിച്ചാണ് നമ്മളിവിടെ എന്ത് ചെയ്തിരിക്കുന്നത്? ഫ്യൂ സെന്റൻസസ്, കുറച്ച് സെന്റൻസുകൾ എഴുതി. അതാണ് നമ്മുടെ ഒന്നാമത്തെ ആക്ടിവിറ്റി. ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സെക്കൻഡ് ആക്ടിവിറ്റി, ആക്ടിവിറ്റി 2. ഇതാണ് നമ്മുടെ ക്ലിന്റ്. കണ്ടോ? ക്ലിന്റ് പപ്പീനെ എടുത്ത് നിൽക്കുന്നത്. ലെറ്റ് us sing a song about Clint's pet. അപ്പൊ നമുക്ക് ക്ലിന്റിന്റെ പെറ്റിനെ നമ്മൾ പരിചയപ്പെട്ടു അല്ലെ? അപ്പൊ നമുക്ക് ക്ലിന്റിന്റെ പെറ്റിനെ കുറിച്ചിട്ട് ഒരു പാട്ട് പാടിയാലോ? നോക്കാം എന്താണ് പാട്ട്. ഇവിടെ നോക്കൂ, ഈ 4 ലൈൻസ്, ഇവിടെ കാണുന്ന 4 വരിയും പാട്ടാണ് കേട്ടോ. ഒരു സോങ് ആണ്. I have a puppy. Puppy's name is Sippy. I like my Sippy. Sippy loves me too. അപ്പോൾ ഇവിടെ പപ്പീന്റെ പേര് പറയുന്നുണ്ട്. എന്താ പപ്പീന്റെ പേര്? നമ്മൾ കഥ എടുക്കുമ്പോൾ മ്യാവ് ചാപ്റ്റർ എടുക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ? പപ്പീന്റെ പേര് പറഞ്ഞിരുന്നില്ലേ? സിപ്പി. എന്താണ്? സിപ്പി. അപ്പൊ എന്താ പറയുന്ന നമ്മുടെ ക്ലിന്റ് എന്താ ക്ലിന്റ് പറയുന്ന പോലെയാണ് കേട്ടോ വരികൾ ഉള്ളത്. ഐ ഹാവ് എ പപ്പി. എനിക്കൊരു പപ്പി ഉണ്ട്. പപ്പീസ് നെയിം ഈസ് സിപ്പി. പപ്പിയുടെ പേര് സിപ്പി. ഐ ലൈക്ക് മൈ സിപ്പി. എനിക്ക് സിപ്പി ഒരുപാട് ഇഷ്ടമാണ്. സിപ്പി ലവ്സ് മീ ടു. സിപ്പിക്കും എന്നെ ഒത്തിരി ഇഷ്ടമാണ്. കണ്ടോ? നൗ ക്യാൻ യു റൈറ്റ് എ സോങ് അബൌട്ട് യുവർ പെറ്റ് ഓർ യുവർ ടോയ്. അപ്പൊ നമ്മുടെ അടുത്ത് ഇവിടെ എന്താ എഴുതാൻ പറയുന്നത്? ഇതുപോലെ സിപ്പിനെ കുറിച്ചിട്ട് ക്ലിന്റ് പറയുന്ന പോലെയാണ് ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നത്? ലൈൻസ് എഴുതിയിരിക്കുന്നത് അല്ലെ? സോങ് എഴുതിയിരിക്കുന്നത് 4 വരി. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ പെറ്റിനെ കുറിച്ചിട്ട് ഒരു 4 ലൈൻ സോങ് ആണ് എഴുതേണ്ടത്. പെറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ പെറ്റിനെ കുറിച്ച് അറിയില്ലെങ്കിൽ എന്ത് എഴുതാം? ടോയിനെ കുറിച്ച് എഴുതാം കേട്ടോ. കളിപ്പാട്ടത്തെ കുറിച്ച് വേണമെങ്കിലും എഴുതാം, അല്ലെങ്കിൽ നിങ്ങളുടെ പെറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ യുവർ ടോയ് കളിപ്പാട്ടത്തെ കുറിച്ചോ ഒരു 4 ലൈൻസ് പോയം എഴുതാനാണ്, ഒരു 4 ലൈൻ സോങ് എഴുതാനാണ് പറയുന്നത്. നമുക്ക് എന്ത് എഴുതാം? ഒരു പെറ്റിനെ കുറിച്ച് തന്നെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഐ ഹാവ് എ കാറ്റ്. ഒരു പപ്പിക്ക് പകരം നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ പെറ്റ് എന്താണോ ആ പെറ്റിന്റെ പേര് എഴുതുക. ഐ ഹാവ് എ കാറ്റ്. ഇതിപ്പോ കാറ്റ് അല്ല നിങ്ങളുടെ പെറ്റെങ്കിലോ വേറെ ഏതെങ്കിലും ബേർഡ് ആണെങ്കിലോ അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ പാരറ്റ് ആണെങ്കിൽ ഐ ഹാവ് എ പാരറ്റ് എന്ന് എഴുതുക. അതല്ല നിങ്ങൾക്ക് എന്താ ടോയ് ആണെങ്കിൽ എന്ത് പറയാം? ഐ ഹാവ് എ ഡോൾ. കണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള ടോയ്, അതിന്റെ പോയമാണ്, അതിന്റെ ഒരു സോങ് ആണ് എഴുതെങ്കിൽ ആ ടോയിന്റെ പേര് എഴുതുക. ഓക്കെ, ഐ ഹാവ് എ കാറ്റ് എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. കാറ്റ്സ് നെയിം ഈസ് ഡോറ. എന്നിട്ട് എന്ത് ചെയ്യുക? ആ പെറ്റിന്റെ പേര് എഴുതുക. കാറ്റ്സ് നെയിം ഈസ് ഡോറ. അവിടെ പപ്പീസ് നെയിം ഈസ് സിപ്പി എഴുതിയ ഇവിടെ എന്താ എഴുതുക? കാറ്റ്സ് നെയിം ഈസ് ഡോറ. ഐ ലൈക്ക് മൈ ഡോറ. ഡോറ ലവ്സ് മീ ടു.
കണ്ടോ? അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? സെക്കൻഡ് ആക്ടിവിറ്റി ചെയ്യേണ്ടത്. ഒരു സോങ് കംപ്ലീറ്റ് ചെയ്യുന്നതാണ് രണ്ടാമത്തെ ആക്ടിവിറ്റി. വരികൾ എഴുതുക. സെന്റൻസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വരികൾ എഴുതുകയാണ് ചെയ്യേണ്ടത്. അടുത്ത നമ്മുടെ തേർഡ് ആക്ടിവിറ്റി, മൂന്നാമത്തെ ആക്ടിവിറ്റി. ഇവിടെ ചിത്രത്തിൽ ആരൊക്കെയാണുള്ളത്? ചിത്രത്തിൽ ആരൊക്കെയാണെന്നുള്ളത് കാണുന്നത്? നമ്മുടെ സിപ്പി ഉണ്ട്, പിന്നെ ആരാ ഉള്ളത്? നമ്മുടെ ക്ലിൻറ്റും ഉണ്ട് അല്ലെ? ക്ലിൻറ്റ് ഉണ്ട്. ഇവർ രണ്ടാളും കൂടെ എന്താ ചെയ്യുന്നത്? ഫുട്ബോൾ പ്ലേ ചെയ്യാണ് അല്ലെ? ഫുട്ബോൾ വെച്ച് കളിക്കുകയാണ്. അപ്പൊ നോക്കൂ, നമ്മുടെ സിപ്പി എന്താ പറയുന്നത്? കിക്ക് ദ ബോൾ, പന്ത് തട്ടാൻ പറയാണ് അല്ലേ? പന്ത് തട്ടുക, കിക്ക് ചെയ്യവർ തട്ടുക, പന്ത് തട്ടാൻ പറയാണ്. അപ്പൊ നമ്മുടെ ക്ലിൻറ്റ് എന്ത് പറഞ്ഞു? ഹിയർ ഇറ്റ് ഗോസ്, എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എന്താ ക്ലിൻറ്റ് എന്ത് ചെയ്തു? പന്ത് തട്ടി. വാട്ട് ഈസ് ക്ലിൻറ്റ് ഡൂയിങ്? ക്ലിൻറ്റ് എന്താണ് ചെയ്യുന്നത്? ക്ലിൻറ്റ് എന്താ ചെയ്യുന്നത്? സെന്റൻസ് ആയിട്ട് തന്നെ എഴുതണം കേട്ടോ. ക്ലിൻറ്റ് ഈസ് കിക്കിംഗ് ദ ബോൾ, ക്ലിൻറ്റ് ഈസ് കിക്കിംഗ് ദ ബോൾ. ബോൾ തട്ടുന്നു അല്ലേ? ബോൾ തട്ടുകയാണ്. അടുത്തത് ആക്ടിവിറ്റി 4. അപ്പൊ നമ്മുടെ ക്ലിൻറ്റ് എന്ത് ചെയ്തു? ആഞ്ഞൊരു തട്ട് കൊടുത്തു ബോളിന്. അപ്പൊ ബോൾ എന്ത് ചെയ്തു? ബോള് റൂമിനകത്തോട്ട് പോവാണ് അല്ലെ? റൂമിനകത്തോട്ട് പോവാണ്. അപ്പൊ ആ ബോളിന് പിന്നാലെ ആരും പോകുന്നുണ്ട്? ബോൾ ക്യാച്ച് ചെയ്യാൻ വേണ്ടി ആര് പോകുന്നുണ്ട്? നമ്മുടെ സിപ്പിയും പപ്പിയും പിന്നാലെ പോകുന്നുണ്ട്. വാട്ട് ഈസ് എ പപ്പി ഡൂയിങ്? പപ്പി എന്താ ഇപ്പൊ ചെയ്യുന്നത്? ബോൾ ക്യാച്ച് ചെയ്യാൻ അല്ലെങ്കിൽ ബോളിന്റെ പിന്നാലെ ഓടുകയാണ് അല്ലെ? ബോൾ പിടിക്കാൻ വേണ്ടി ബോളിന് പുറകെ ഓടുകയാണ്. അപ്പൊ അതെങ്ങനെ നമുക്ക് സെന്റൻസ് ആയി എഴുതാം? ദ പപ്പി ഈസ് റണ്ണിങ് ആഫ്റ്റർ ദ ബോൾ. ബോളിന് പുറകെ ഓടുക അല്ലെ? ബോളിന് പുറകെ ഓടുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ സെന്റൻസ് എഴുതുമ്പോൾ എപ്പോഴും എന്താണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മുടെ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കണം. അതേപോലെ നമ്മൾ സെന്റൻസ് എഴുതി കഴിഞ്ഞാൽ ഫുൾ സ്റ്റോപ്പ് ഇടണം. ഇതാണ് ഫുൾ സ്റ്റോപ്പ്. കണ്ടോ? ഒരു കുത്തിടുക അല്ലെ? അതാണ് ഫുൾ സ്റ്റോപ്പ്. അപ്പൊ പപ്പി ഈസ് റണ്ണിങ് ആഫ്റ്റർ ദ ബോൾ, ബോളിന് പുറകെ ഓടുന്നു. അങ്ങനെ നമ്മുടെ ക്ലിൻറ്റ് അടിച്ച ബോൾ പോയി എവിടെ തട്ടി? ആ റൂമിനകത്തുണ്ടായിരുന്ന ഷെൽഫ്, ബുക്ക് ഷെൽഫിൽ പോയി തട്ടി. ബുക്സ് ഒക്കെ താഴെ വീണു. കണ്ടില്ലേ? ബുക്സ് ഒക്കെ താഴെ വീണ് കിടക്കുന്നത്. വാട്ട് ഹാപ്പൻ ടു ദ ബുക്സ്? ബുക്സിനൊക്കെ എന്ത് പറ്റി? ബുക്സ് എല്ലാം താഴെ വീണു. അപ്പൊ ആരാണ് ബോൾ അടിച്ചത്? ബോൾ കിക്ക് ചെയ്തത് ആരാണ്? സിപ്പി. സിപ്പി ആണോ അതോ ക്ലിൻറ്റ് ആണോ? സിപ്പി അല്ല അല്ലെ? ബോൾ അടിച്ചത് ആരായിരുന്നു? ക്ലിൻറ്റ് ആണ് ബോൾ അടിച്ചത്, കിക്ക് ചെയ്തത്. അപ്പൊ ബോളിന് പിന്നാലെ ഓടി വന്നത് ആരാ? സിപ്പിയാണ് ഓടി വന്നത്. വാട്ട് ഹാപ്പൻ ടു ദ ബുക്സ്? ദ ബുക്സ് ഫെൽ ഡൗൺ. ബുക്സ് എല്ലാം താഴെ വീണു. അതിനെങ്ങനെ നമുക്ക് സെന്റൻസ് ആയി പറയാം? ദ ബുക്സ് ഫെൽ ഡൗൺ. Activity 6. Can you match the pictures and the events? The events are given as stickers. അപ്പോൾ ഇവിടെ എഴുതുകയല്ല ചെയ്യേണ്ടത്. എന്ത് ചെയ്യണം? നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിന്റെ, അതായത് നമ്മുടെ ആക്ടിവിറ്റി ബുക്കിന്റെ അവസാനമായിട്ട് നിങ്ങൾക്ക് ഒട്ടിക്കേണ്ട സ്റ്റിക്കേഴ്സ് തന്നിട്ടുണ്ടാവും. അപ്പൊ അത് കട്ട് ചെയ്തിട്ടാണ് ഒട്ടിക്കേണ്ടത്. ടീച്ചേഴ്സ് പറയും എങ്ങനെയാണ് ചെയ്യേണ്ടതൊക്കെ. ക്ലാസ്സിൽ ടീച്ചർ പറയുന്ന പോലെ ചെയ്യുക. അപ്പൊ ആ സ്റ്റിക്കറുകളാണ് അവിടെ തന്നിരിക്കുന്ന ആ സ്റ്റിക്കറാണ് നമ്മൾ ഇവിടെ പേസ്റ്റ് ചെയ്യേണ്ടത്, ഒട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ എഴുതുകയല്ല ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ ഒന്നാമത് എന്താ തന്നിരിക്കുന്നത് നോക്കൂ. ഈ ഓരോ ചിത്രങ്ങൾ കാണുന്നില്ലേ? അപ്പൊ ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള സെന്റൻസുകളാണ് ഇവിടെ കറക്റ്റ് ആയിട്ട് പേസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത്? നമ്മുടെ ക്ലിൻറ്റ് ബോൾ കിക്ക് ചെയ്യാണ് അല്ലേ? ബോൾ കിക്ക്. അപ്പൊ അവിടുത്തെ ഏതാണ് സെന്റൻസ്? ഏതാ? ക്ലിൻറ്റ് കിക്ക്ഡ് ദ ബോൾ. ക്ലിൻറ്റ് ബോൾ അടിച്ചു. ക്ലിൻറ്റ് കിക്ക്ഡ് ദ ബോൾ. അടുത്തത് ബോൾ പോയിട്ട് എവിടെ തട്ടി? ഷെൽഫിൽ തട്ടി അല്ലേ? ദ ബോൾ ഹിറ്റ് ദ ബുക്ക് ഷെൽഫ്. ദ ബോൾ ഹിറ്റ് ദ ബുക്ക് ഷെൽഫ്. അടുത്ത ബുക്സ് എല്ലാം താഴെ വീണു. ദ ബുക്സ് ഫെൽ ഡൗൺ. ദ ബുക്സ് ഫെൽ ഡൗൺ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള സ്റ്റിക്കേഴ്സ് ആണ്. പേജിന്റെ അവസാനം, ടെക്സ്റ്റ് ബുക്കിന്റെ അവസാനമാണ് ഇത് ഉണ്ടാവുക. അപ്പൊ അതാണ് നമ്മളിവിടെ ഒട്ടിക്കേണ്ടത്, പേസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അടുത്തത് ആക്ടിവിറ്റി 7. ആക്ടിവിറ്റി 7 നോക്കൂ, എന്താ കാണുന്നത്? കുറെ അനിമൽസ്. ഇതൊക്കെ എവിടെന്നാ വരുന്ന? ബുക്സിനകത്താണ് കേട്ടോ. അതായത് നമ്മുടെ എന്ത് ബുക്സ് ആയിരിക്കും അപ്പൊ നമ്മുടെ താഴെ വീണിട്ടുണ്ടാവും? ആ ഷെൽഫിൽ കുറെ ബുക്സ് താഴെ വീണില്ലേ? ആ ബുക്സ് എന്ത് ബുക്കുകളായിരിക്കും? ടെക്സ്റ്റ് ബുക്ക് ആയിരിക്കോ? നോട്ട് ബുക്ക് ആയിരിക്കോ? എന്ത് ബുക്കായിരിക്കും? അതെല്ലാം സ്റ്റോറി ബുക്സ് ആണ്, കഥാപുസ്തകങ്ങളാണ് കേട്ടോ. അപ്പൊ അതിനുള്ളിൽ നിന്നുള്ള കഥകളിൽ എന്തുണ്ടാവും? കുറെ ക്യാരക്ടേഴ്സ് ഉണ്ടാവും അല്ലെ? അനിമൽസ് ഉണ്ടാവും, ബേർഡ്സ് ഉണ്ടാവും. അങ്ങനെയുള്ള അനിമൽസും ബേർഡ്സും എല്ലാം ആ കഥയിലുള്ള അനിമൽസും ബേർഡ്സും എല്ലാം ആ ബുക്കുകൾക്ക് ഉള്ളിൽ നിന്ന് പുറത്തു വന്നു. കണ്ടോ? ആ കഥാബുക്കുകളുടെ ഉള്ളിൽ നിന്നാണ് കേട്ടോ ഈ അനിമൽസും ബേർഡ്സും ഒക്കെ പുറത്തു വരുന്നത്. അപ്പൊ കുറെ അനിമൽസും ഉണ്ട്, കുറെ ബേർഡ്സും ഉണ്ട് അല്ലെ? ഹൂ ജംപ്ഡ് ഔട്ട് ഓഫ് ദ ബുക്സ്. ബുക്കിന്റെ അകത്തുനിന്ന് ആരാണ് പുറത്തു വന്നത്? ആനിമൽസ് അല്ലെ? ഐഡന്റിഫൈ ദം ആൻഡ് റൈറ്റ് ദ നെയിംസ് ഇൻ ദ ബോക്സ്. ഈ കാണുന്ന ചിത്രത്തിൽ കാണുന്ന ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്ത്, ഈ അനിമൽസിന്റെ ഒക്കെ പേര് ഐഡന്റിഫൈ ചെയ്തിട്ട് തിരിച്ചറിഞ്ഞ് ഈ കോളങ്ങൾക്ക് അകത്ത് എന്ത് ചെയ്യുക? എഴുതാനാണ് പറയുന്നത്. നമുക്ക് ഓരോന്നായിട്ട് എഴുതാം. ഫസ്റ്റ് വൺ മങ്കി. മങ്കിയെ കണ്ടില്ലേ? കൊരങ്ങൻ അല്ലേ? മങ്കി. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുക? മങ്കി. അടുത്തത് റാബിറ്റ്. റാബിറ്റിനെ കണ്ടോ? ഇതാ അല്ലെ? റാബിറ്റ്. അടുത്തത് ഈഗിൾ, പരുന്ത്. അപ്പൊ നമുക്കിത് ഈഗിൾ എന്ന് എഴുതാം. അതല്ല ചിലപ്പോൾ വൾച്ചർ എന്ന് പറയാം. ഈഗിൾ എന്ന് വെച്ചാൽ പരുന്താണ്. ഓക്കെ, നമ്മൾ സാധാരണ കാണുന്ന പരുന്ത്. അപ്പൊ ഇനി വൾച്ചർ എന്നാണ് എഴുതുന്നതെങ്കിൽ കഴുകനാണ്. രണ്ടും ഏകദേശം കാണാൻ ഒരേപോലെയാണ് ഉള്ളത് അല്ലെ? നമ്മളിവിടെ ഈഗിൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. വൾച്ചർ എഴുതിയാലും തെറ്റൊന്നുമില്ല. വൾച്ചർ എന്ന് പറയുന്നത് ഈഗിളെ പോലുള്ള ഒരു ബേർഡ് തന്നെയാണ് കേട്ടോ. അടുത്തത് സീബ്ര. എവിടെ സീബ്ര? എല്ലാവർക്കും അറിയില്ല, ഇതാണ് സീബ്ര. അടുത്തത് ക്രോ എന്ന് വെച്ചാൽ കാക്ക. പാരറ്റ്, കാറ്റ്, ഡക്ക്, മൗസ്.
അപ്പൊ ഇത്രയും അനിമൽസ് ആണ് നമ്മുടെ സ്റ്റോറി ബുക്കിന്റെ അകത്തുനിന്ന് പുറത്ത് വന്നത്. ഇനി എന്താ ചെയ്യാനാ പറയുന്നത്? ആക്ടിവിറ്റി 8 എന്ത് ചെയ്യാനാ പറയുന്നത്? ക്ലാസിഫൈ ദി ക്യാരക്ടേഴ്സ് ജംപ്ഡ് ഔട്ട് ഓഫ് ദ ബുക്സ്. അപ്പൊ നമ്മൾ കുറെ അനിമൽസും കുറെ ബേർഡ്സും ആണ് ആ സ്റ്റോറി ബുക്കിന്റെ അകത്ത് പുറത്ത് വന്നത് അല്ലെ. ആ അനിമൽസിനെയും ബേർഡ്സിനെയും നമ്മൾ ക്ലാസിഫൈ ചെയ്യാണ്. എങ്ങനെയാണ് ആ ബുക്കിൽ നിന്ന് പുറത്ത് വന്ന ആൾക്കാരെ ക്ലാസിഫൈ ചെയ്യണത്? അനിമൽസും ബേർഡ്സ്, 2 കോളം കണ്ടില്ലേ ഇവിടെ? അപ്പൊ നമ്മൾ എഴുതിയ നമ്മുടെ ഈ ആക്ടിവിറ്റിയിൽ നമ്മൾ കുറെ പേരുടെ പേര് എഴുതില്ല. ഇതിൽ അനിമൽസ് മൃഗങ്ങളുടെ പേരെല്ലാം ഫസ്റ്റ് കോളത്തിൽ എഴുതുക, പക്ഷികളുടെ പേര് ബേർഡ്സിന്റെ പേരെല്ലാം രണ്ടാമത്തെ ഈ കോളത്തിനകത്ത്, ഈ ബേർഡ്സിന് കാണുന്ന ഈ കോളത്തിനകത്ത് എഴുതുക. ഓക്കെ, അപ്പൊ അത് നമുക്ക് അനിമൽസ് എഴുതാം. മങ്കി, റാബിറ്റ്, സീബ്ര, കാറ്റ്, മൗസ്, ഇതെല്ലാം അനിമൽസ് ആണ്. ബേർഡ്സ് ആരൊക്കെയാ? ഈഗിൾ, ക്രോ, പാരറ്റ്, ഡക്ക്, ഇതൊക്കെ ബേർഡ്സ് പക്ഷികളാണ്. നെക്സ്റ്റ് ആക്ടിവിറ്റി 9. അങ്ങനെ 9ാമത്തെ ആക്ടിവിറ്റി എത്തി അത് നമ്മുടെ സ്റ്റോറി ബുക്കിന്റെ അകത്ത് ആരാ പുറത്ത് വന്നത്? അനിമൽസും ബേർഡ്സും വന്നു അല്ലെ. അപ്പൊ ഇവിടെ നോക്കൂ, ക്ലിന്റ് brought the animals and birds back to the books. അപ്പൊ ക്ലിന്റ് എല്ലാ അനിമൽസും തിരിച്ചു കൊണ്ടുവന്നു ബുക്കിന്റെ അകത്തേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട്. എല്ലാ അനിമൽസിനെയും ഒരു മാജിക്കൽ ബുക്കാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്നാണ്, അല്ലാതെ ശരിക്കും ഒറിജിനൽ ആയിട്ട് സ്റ്റോറി ബുക്സിന്റെ അകത്ത് നിന്ന് അനിമൽസും ബേർഡ്സ് ഒക്കെ പുറത്ത് വരുമോ? ഇല്ല, അതൊരു മാജിക്കൽ ബുക്കാണ്. അപ്പൊ അതിന്റെ അകത്തുനിന്നാണ് ഈ അനിമൽസും ബേർഡ്സ് ഒക്കെ പുറത്ത് വന്നത്. അപ്പൊ അവരോടൊക്കെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ് നമ്മുടെ ക്ലിന്റ്. ബട്ട് വൺ വാസ് മിസ്സിങ്. പക്ഷെ ഇതിൽ ഒരാള് മിസ്സിങ് ആയിട്ടുണ്ട്, ഒരാളെ കാണാതായിട്ടുണ്ട് അല്ലെ. ആരാണ് ഇവിടെ മിസ്സായിരിക്കുന്നത്? നോക്കിക്കേ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ആക്ടിവിറ്റി നോക്കുക, ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ ഫസ്റ്റ് ആ ആക്ടിവിറ്റി കുറെ പിക്ചേഴ്സ്, അത് നമ്മുടെ 7ാമത്തെ ആക്ടിവിറ്റിയിലെ എല്ലാ ബേർഡ്സിന്റെ അനിമൽസിന്റെ പിക്ചേഴ്സ് തന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ അതും ഈ ചിത്രം വെച്ച് കമ്പയർ ചെയ്ത് നോക്കിക്കേ. അപ്പൊ ഒരു അനിമലെ മിസ്സായിട്ടുണ്ട്, അതായത് ഒരു അനിമൽ അത് ഇതിലില്ല. ആരാണ് അവിടെ മിസ്സായിരിക്കുന്നത്? ഹു വാസ് മിസ്സിങ്? ആരാണ്? നോക്കിട്ട് വേഗം പറയൂ. ദ കാറ്റ് വാസ് മിസ്സിങ്. ആരാണ്? പൂച്ച അല്ലെ. ഈ ചിത്രത്തിൽ പൂച്ചയുണ്ടോ? ഇല്ല. അപ്പൊ കാറ്റ് ആണ് എന്ത് ചെയ്തിരിക്കുന്നത്? മിസ്സായിരിക്കുന്നത്. ദ കാറ്റ് വാസ് മിസ്സിങ്. അങ്ങനെ എല്ലാവരും എന്ത് ചെയ്തു? ബാക്കിയുള്ള അനിമൽസിനൊക്കെ തിരിച്ച് സ്റ്റോറി ബുക്കിലേക്ക് അകത്തേക്ക് തന്നെ പോയി അവരെല്ലാവരും. കാറ്റ് മാത്രം പോയിട്ടില്ല. എ കാറ്റ് വാസ് മിസ്സിങ്. കാറ്റ് ആണ് മിസ്സായിരിക്കുന്നത്. ആക്ടിവിറ്റി 10 ആണ്. ക്ലിന്റ് ലുക്ക്ഡ് എവരിവർ. അപ്പൊ ക്ലിന്റ് ആ കാറ്റിനെ എല്ലായിടത്തും നോക്കണം കേട്ടോ, എല്ലാവരുടെയും നോക്കി. വേർ ഡിഡ് ദ കാറ്റ് ഗോ? അപ്പൊ കാറ്റ് എവിടെയായിരിക്കും പോയിട്ടുണ്ടാവുക? അപ്പൊ നമുക്ക് എന്ത് വേണമെങ്കിൽ എഴുതാം. അതായത് കാറ്റ് വെന്റ് ടു ദ bedroom, the cat went to the forest, the cat went to the kitchen. അപ്പൊ എവിടേക്കായിരിക്കും പോയിട്ടുണ്ടാവുക എന്ന നമ്മുടെ ആൻസർ ആണ് ചോദിക്കുന്നത്. അപ്പൊ എവിടെ പോയിട്ടുണ്ടാവും? നമ്മുടെ എഴുതിയിരിക്കുന്നത് cat went to the kitchen ആണ് എഴുതിയിരിക്കുന്നത്, അതായത് അടുക്കള. ഓക്കെ, the cat went to the kitchen. അപ്പൊ എവിടേക്കാണ്? കിച്ചൺ തന്നെ എഴുതണമെന്നില്ല. the cat went to the bedroom അല്ല, the cat went to the forest. അങ്ങനെ നിങ്ങൾക്ക് എന്താണ് കാറ്റ് എവിടെ പോയിട്ടുണ്ടാവും എന്നാണ് കരുതുന്നത്, അതാണ് ഇവിടെ എഴുതേണ്ട ആൻസർ. അപ്പൊ നമ്മുടെ കാറ്റ് മിസ്സായി അല്ലേ. അപ്പൊ നമ്മുടെ കാറ്റിനെ കണ്ടു എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ക്ലിന്റ് അമ്മയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. ആക്ടിവിറ്റി 11. Let us complete the conversation. കോൺവെർസേഷൻ ആണ്, രണ്ടുപേരും സംസാരിക്കുന്ന ഒരു സംഭാഷണത്തെയാണ് നമ്മൾ കോൺവെർസേഷൻ എന്ന് പറയുക. അപ്പൊ ആരൊക്കെയാണ് ഇവിടെ സംസാരിക്കുന്നത്? നമ്മുടെ ക്ലിന്റും ക്ലിന്റിന്റെ മദറും. ഓക്കെ, ഇവർ രണ്ടാളും കൂടെ സംസാരിക്കണം. അപ്പൊ ക്ലിന്റ് എന്താ ചോദിക്കുന്നത്? മോം, ഡിഡ് യു സീ എ കാറ്റ്? അപ്പൊ അമ്മയോട് ചോദിക്കണം, അമ്മേ ഒരു പൂച്ചയെ കണ്ടോ എന്ന് അമ്മയോട് ചോദിക്കുകയാണ്. അപ്പൊ അമ്മ എന്തായിരിക്കും ആൻസർ പറഞ്ഞിട്ടുണ്ടാവുക? കണ്ടു എന്ന് പറയാം, അല്ലെ കണ്ടില്ല എന്ന് പറയാം അല്ലെ. അപ്പൊ അമ്മ എന്ത് പറഞ്ഞു? കാറ്റ്. വിച്ച് കാറ്റ്? അപ്പൊ അമ്മ ചോദിക്കണം, പൂച്ചയോ? ഏത് പൂച്ച? അപ്പൊ ക്ലിന്റ് പറയാണ്, എ കാറ്റ് ജംപ്ഡ് ഔട്ട് ഓഫ് മൈ സ്റ്റോറി ബുക്സ്. ഒരു പൂച്ച എന്റെ സ്റ്റോറി ബുക്കിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വന്നു. അപ്പൊ അമ്മ എന്ത് പറയാണ്? സോറി, ഐ ഡിഡ് നോട്ട് സീ ദ കാറ്റ്. അപ്പൊ അമ്മ കണ്ടില്ല അല്ലെ. അപ്പൊ അമ്മ പറയണ സോറി, ഞാൻ കണ്ടില്ല എന്ന് അമ്മ പറയാണ്. അപ്പൊ എന്താണ് ഫസ്റ്റ് എഴുതിയിരിക്കുന്നത്? മദർ ചോദിക്കുകയാണ്, കാറ്റ്. വിച്ച് കാറ്റ്? ക്ലിന്റ് പറയുന്നത് എന്താ? എ കാറ്റ് ജംപ്ഡ് ഔട്ട് ഓഫ് മൈ സ്റ്റോറി ബുക്സ്. മദർ എന്ത് പറഞ്ഞു? സോറി, ഐ ഡിഡ് നോട്ട് സീ ദി കാറ്റ്. ആക്ടിവിറ്റി 12. ആക്ടിവിറ്റി 12 ആരാണ് ഇവിടെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് കിടക്കുന്നത്? ആരാണ്? നമ്മുടെ സിപ്പിയാണ് ഇവിടെ കിടക്കുന്നത് അല്ലെ. സിപ്പി എവിടെയാണ് കിടക്കുന്നത്? മാറ്റിന്റെ മുകളിലാണ് കിടക്കുന്നത്. വാട്ട് ഹാപ്പൻ ടു ദ പപ്പി? വൈ ഈസ് ഹി ക്രൈങ്? അപ്പൊ എന്തിനായിരിക്കും നമ്മുടെ പപ്പി കരയുന്നത്? എന്തായിരിക്കും? അപ്പൊ ഇവിടെ നമ്മൾ എഴുതിയിരിക്കുന്നത് ദ പപ്പി വോണ്ട് ടു സീ ക്ലിന്റ് എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ എന്താ എഴുതും? നമ്മൾ പാഠം, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ് ഒക്കെ കണ്ടവർക്ക് മനസ്സിലാവും. ഇവിടെ നമ്മുടെ പപ്പിയുടെ കാതില് ഇയറിൽ എന്ത് ചെയ്തിട്ടുണ്ട്? കാറ്റ് സ്ക്രാച്ച് ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് കരയുന്നത്, അതുകൊണ്ടാവാം നമ്മുടെ പപ്പി കരയുന്നത്. അപ്പൊ എന്താണ് കരയാനുള്ള കാരണമാണ് ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പപ്പി കരയുന്നതാവും. ദ പപ്പി വോണ്ട് ടു സീ ക്ലിന്റ്. അപ്പൊ നമ്മുടെ ക്ലിന്റിനെ കാണാൻ വേണ്ടിയിട്ട് കരയുന്നതാവും അല്ലെ. അതായത് ഇങ്ങനെ പൂച്ച മാന്തി അല്ലെങ്കിൽ സ്ക്രാച്ച് ചെയ്ത കാര്യമൊക്കെ പറയാൻ വേണ്ടിയിട്ട് ക്ലിന്റിനെ കാണാൻ വേണ്ടിയിട്ട് പപ്പി കരയാണ്. പപ്പി ആ സ്ക്രാച്ചിന്റെ വേദന കാരണം കരയായിരിക്കും. ദ പപ്പി വോണ്ട് ടു സീ ക്ലിന്റ്. ആക്ടിവിറ്റി 13. Where is the puppy? ഈ ചിത്രത്തിൽ എവിടെയാണ് പപ്പി ഉള്ളത്? The puppy is in the bedroom. The puppy is in the bedroom. Where is the clock? The clock is on the wall. Clock ഇപ്പൊ എവിടെയാണുള്ളത്? വോളിലാണുള്ളത് അല്ലെ. വോളിലാണ് തൂക്കിയിട്ടിരുന്നത്. Clock is on the wall.
ആക്ടിവിറ്റി 14. ഇപ്പൊ എവിടെയാണ് പപ്പി നമ്മൾ നോക്കി എവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നത്? ബെഡിന്റെ എവിടെയാണുള്ളത്? മുകളിലാണോ താഴെയാണുള്ളത്? താഴെ അല്ലെ, അടിയിലാണുള്ളത്. അപ്പൊ അടിയിൽ നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പഠിച്ചത്? അണ്ടർ. അണ്ടർ. കാറ്റ് എവിടെയാണുള്ളത്? അടിയിലാണോ മുകളിലാണോ? ബെഡിന്റെ മുകളിലാണുള്ളത് അല്ലെ. ഇവിടെ എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യുക? The puppy is under the bed. The cat is on the bed. അപ്പൊ മേലെ മുകളിലാണെങ്കിൽ നമ്മൾ ഓൺ വെച്ചാണ് എഴുതുക, ഓൺ ആണ് എഴുതേണ്ടത്. അടിയിലാണെങ്കിൽ അണ്ടർ ആണ് എഴുതേണ്ടത് കേട്ടോ. അടിയിൽ എന്ന് പറഞ്ഞാൽ അണ്ടർ ദ ബെഡ്. ആക്ടിവിറ്റി 15. Let us color the rooster. Paste color paper strips on the rooster's tail. അപ്പൊ ഈ ചിത്രത്തിന് കളർ കൊടുക്കാനാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക? നമ്മുടെ റൂസ്റ്ററിന് കളർ കൊടുക്കുക. എന്താ റൂസ്റ്റർ എന്ന് വെച്ചാൽ പൂവൻകോഴി. അടുത്തത് ആക്ടിവിറ്റി 16. What does the rooster say? അപ്പൊ നമ്മുടെ പപ്പിയും റൂസ്റ്ററും തമ്മിലുള്ള കോൺവെർസേഷൻ ആണ്. അപ്പൊ നമ്മുടെ പപ്പി ചോദിക്കുകയാണ്, can you say meow? നീയാണോ മ്യാവ് പറഞ്ഞത്? അല്ല, can you say meow? അല്ല, മ്യാവ് പറയോ എന്ന് ചോദിക്കുകയാണ്. റൂസ്റ്ററിനടുത്ത് മ്യാവ് എന്ന് പറയോ എന്ന് ചോദിക്കുന്നു. നീ മ്യാവ് എന്ന് പറയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ റൂസ്റ്റർ പറയാണ്, I only say. ഞാൻ എന്ത് മാത്രമേ പറയുള്ളൂ? നമ്മുടെ റൂസ്റ്റർ ഉണ്ടാക്കുന്ന ശബ്ദം എന്താണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട് അല്ലെ. എങ്ങനെയാണ് റൂസ്റ്റർ ഉണ്ടാക്കുന്ന ശബ്ദം എങ്ങനെയാ പറയുക? I only say cock a doodle do. അതാണ് നമ്മൾ ഇവിടെ ഫിൽ ചെയ്യേണ്ടത്. Activity 17. The puppy heard the meow again. He saw a mouse. Complete their conversation. അപ്പൊ നമ്മുടെ റൂസ്റ്റർ അല്ല മ്യാവ് എന്ന് ശബ്ദം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത് ആരെ കണ്ടു? ഒരു മൗസിനെ കണ്ടു അല്ലെ. ഒരു മൗസിനെ കണ്ടു. അപ്പൊ മൗസിനോട് നമ്മുടെ പപ്പി ചോദിക്കുകയാണ്, മ്യാവ് എന്ന ശബ്ദം നീയാണ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൗസിനോട് ചോദിക്കുകയാണ്. അപ്പൊ ശരിക്കും മൗസ് ആണോ മ്യാവ് എന്ന് പറഞ്ഞിട്ട് ശബ്ദം ഉണ്ടാക്കുന്നത്? അല്ല അല്ലെ, ക്യാറ്റ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മുടെ മൗസിനോട് പപ്പിക്ക് അറിയില്ല ആരാ ഉണ്ടാക്കുന്നത്. അപ്പൊ പപ്പി മൗസിനോട് ചോദിക്കണം. അപ്പൊ എന്തായിരിക്കും പപ്പി ചോദിച്ചിട്ടുണ്ടാവുക? അതാണ് ഇവിടെ ഫസ്റ്റ് എഴുതേണ്ടത്. ഈ ഫസ്റ്റ് വരിയിൽ എഴുതേണ്ടത്. എന്തായിരിക്കും ചോദിക്കുക? Can you say meow? പപ്പി asked. അപ്പൊ നമ്മുടെ മൗസ് എന്ത് പറയും? I cannot. I only say pip pip pip. മൗസ് ഉണ്ടാക്കുന്ന ശബ്ദമാണ് അല്ലെ. ഇതൊക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളതാണ് കേട്ടോ. നമ്മുടെ ഹണി ബി ടെക്സ്റ്റ് ബുക്ക് മ്യാവ് എന്നുള്ള ചാപ്റ്ററിൽ ഈ അനിമൽസ് ഉണ്ടാക്കുന്ന ശബ്ദങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മൗസ് ഉണ്ടാക്കുന്ന ശബ്ദം പിപ്പ് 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 എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അടുത്തത് ആക്ടിവിറ്റി 18. Let us make a dog using paper. പേപ്പർ ഉപയോഗിച്ചിട്ട് ഒരു ഡോഗ് ഉണ്ടാക്കാനാണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യുക? എങ്ങനെയാണ് ഒരു പേപ്പർ യൂസ് ചെയ്തിട്ട് ഡോഗിനെ ഉണ്ടാക്കുക എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ 1 by 1 ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യുക? ഒരു ഡോഗിനെ ഉണ്ടാക്കി നോക്കുക, ഒരു പേപ്പർ ഡോഗ് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ആക്ടിവിറ്റി 19 എന്താ പറയുന്നത്? Have you made a paper dog? നിങ്ങൾ പേപ്പർ ഡോഗ് ഉണ്ടാക്കിയില്ലേ? Color the dog and paste it below. അപ്പൊ ആ ഡോഗിന് കളർ കൊടുത്തിട്ട് അതെന്ത് ചെയ്യുക? ഇവിടെ പേസ്റ്റ് ചെയ്യുക, ഇവിടെ ഒട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഉണ്ടാക്കിയ പേപ്പർ ഡോഗിനെ ഇവിടെ ഒട്ടിക്കുക. എന്നിട്ട് ഡിസ്ക്രൈബ് ദ ഡോഗ് യു പേസ്റ്റ്. നിങ്ങൾ പേസ്റ്റ് ചെയ്ത ഡോഗിനെ കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്തിട്ട് ഒരു 4 lines ഇവിടെ എഴുതുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ എന്തെഴുതാം? ദിസ് ഈസ് മൈ ഡോഗ്. ഇത് എന്റെ ഡോഗ് ആണ്. മൈ ഡോഗ് ഈസ് ബ്ലാക്ക് കളർ. അപ്പൊ നമ്മൾ ബ്ലാക്ക് എന്ന് എഴുതിയിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഏത് കളറാണ് നിങ്ങളുടെ ഡോഗിന് കൊടുത്തത് അതാണ് ഇവിടെ എഴുതേണ്ടത്. മൈ ഡോഗ് ഹാസ് 2 ears. എന്റെ ഡോഗിന് 2 ചെവികളുണ്ട്. ഐ ലൈക്ക് മൈ ഡോഗ്. എനിക്ക് എന്റെ ഡോഗിനെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കിയ പേപ്പർ ഡോഗ് ഇവിടെ പേസ്റ്റ് ചെയ്യുക. അടുത്ത ആക്ടിവിറ്റി 20. Add more lines to the rhyme. ഇവിടെ ഒരു റൈം ആണ് തന്നിരിക്കുന്നത്. അപ്പൊ ആ റൈമിനെ എന്ത് ചെയ്യുക? ഒരു കോൺവെർസേഷൻ പോലെയാണ് കൊടുത്തിരിക്കുന്നത്. കോൺവെർസേഷൻ പോലെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇത് റൈം ആണ്. അപ്പൊ ഇവിടെ ഉള്ള ലൈൻസ് ഫില്ല് ചെയ്യാണ് ചെയ്യേണ്ടത്. നമുക്ക് അത് വായിക്കാം. പപ്പി, ഹലോ റൂസ്റ്റർ, ഡു യു സേ മ്യാവ്? അപ്പൊ റൂസ്റ്റർ എന്താ പറയുന്നത്? cock a doodle, I say only cock a doodle do. Puppy, hello mouse, do you say meow? Mouse, pip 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 pip, I say only pip pip pip. Puppy, hello dog, ഡോഗിനോട് ചോദിക്കുന്നത് എന്തായാലും ചോദിച്ചിട്ടുണ്ടാവുക? Do you say meow? അപ്പൊ ഡോഗ് എന്ത് പറയും? bow wow, I say only bow wow. അപ്പൊ ഇത് എങ്ങനെയായിരിക്കും ചെയ്യാൻ പറയാ? ടീച്ചർ ചിലപ്പോ നിങ്ങൾക്ക് അഭിനയിച്ച് കാണിക്കാൻ പറയും. ഒരാൾ പപ്പി, ഒരാൾ റൂസ്റ്ററും മൗസും ഡോഗൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക? ആക്ട് ചെയ്ത് കാണിക്കാൻ പറയും. ഇത് റൈമാണ് കേട്ടോ, റൈമാണ്. അപ്പൊ എന്താണ് നമുക്ക് ഒന്നുകൂടെ പറയാം. പപ്പി ഡോഗിനോട് ചോദിക്കുന്നതാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. ഹലോ ഡോഗ്, ഡു യു സേ മ്യാവ്? ഡോഗ് എന്താ പറയാ? bow wow, I say only bow wow. Next activity 21. What is the puppy asking? What is a frog's reply? Complete the conversation. അപ്പൊ അതിനുശേഷം മ്യാവ് എന്ന് പറയുന്നത് മൗസും അല്ല എന്ന് മനസ്സിലായി, ഡോഗും അല്ല. പിന്നെ ആരെയാണ് കണ്ടത്? ഫ്രോഗിനെ കണ്ടില്ലേ, തവളയെ കണ്ടു. അപ്പൊ പപ്പി എന്തായിരിക്കും? വാട്ട് ഈസ് എ പപ്പി ആസ്കിങ്? പപ്പി എന്തായിരിക്കും ആസ്ക് ചെയ്തിട്ടുണ്ടാവുക, ചോദിച്ചിട്ടുണ്ടാവുക? ക്യാൻ യു സേ മ്യാവ്? അപ്പൊ ഫ്രോഗ് എന്തായിരിക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ടാവുക? ക്രോക്ക്. വാട്ട് ഈസ് സില്ലി പപ്പി? ഫ്രോഗ്സ് ക്യാൻ ഓൺലി ക്രോക്ക്. കണ്ടു, ഇതൊക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള കോൺവെർസേഷൻ തന്നെയാണ് കേട്ടോ. ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളത് തന്നെയാണ്. എന്താണ് തവള പറയുന്ന മറുപടി, എന്താണ്
ഫ്രോഗ് പറഞ്ഞ മറുപടിയൊക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളത് തന്നെയാണ്. അടുത്ത ആക്ടിവിറ്റി 22. അപ്പൊ നമ്മുടെ പപ്പിക്ക് ആരാണ് എന്താണ് മ്യാവ് പറയണതൊന്നും മനസ്സിലായില്ല, അവന് സങ്കടപ്പെട്ട് കിടക്കുകയാണ് അല്ലെ. അതുമല്ലാതെ ആരുടെ കയ്യിൽ നിന്ന് കുത്തി കിട്ടി, സ്റ്റങ് ചെയ്തു. അതായത് നമ്മുടെ ഹണി ബി എന്ത് ചെയ്തു, നമ്മുടെ പപ്പീന്റെ നോസിൽ കുത്തി. അപ്പൊ അതൊക്കെ ആലോചിച്ച് നമ്മുടെ പപ്പിയുടെ സങ്കടപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ നമ്മുടെ റൂസ്റ്റർ എന്താ ചോദിക്കുന്നത്, വാട്ട് ഹാപ്പൻഡ്, വാട്ട് വിൽ ദ പപ്പി സേ. അപ്പൊ എന്തായിരിക്കും പപ്പി എന്തായിരിക്കും ഇവിടെ റൂസ്റ്റർ ചോദിക്കുന്നത്, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നത്. അപ്പൊ എന്തായിരിക്കും പപ്പി കൊടുക്കുന്ന റിപ്ലൈ എന്തായിരിക്കും, ദ ഹണി ബി സ്റ്റങ് ഓൺ മൈ നോസ്. ആ ഹണി ബി എന്റെ മൂക്കില് കുത്തി. ദ ഹണി ബി സ്റ്റങ് ഓൺ മൈ നോസ്. അടുത്ത ആക്ടിവിറ്റി 23. വാട്ട് ഡിഡ് ക്ലിന്റ് ആസ്ക്. അപ്പൊ ഇവിടെ സങ്കടപ്പെട്ട് നോക്കിക്ക്, തേനീച്ച കണ്ടോ ഹണി ബീസ് കുത്തിയിരിക്കുകയാണ്, എല്ലായിടും കുത്തിയിട്ടുണ്ട്. നമ്മുടെ പപ്പി സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആരാണ് സ്ക്രാച്ച് ചെയ്തത്, ക്യാറ്റ് സ്ക്രാച്ചും ചെയ്തിട്ടുണ്ട്, അതായത് മാന്തിയിട്ടുണ്ട്, നമ്മുടെ പപ്പീന്റെ ചെവിയിൽ മാന്തിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ ക്ലിന്റ് വരുന്നത്. ക്ലിന്റ് വന്നപാടെ എന്ത് ചോദിച്ചിട്ടുണ്ട്, അവിടെ ചോദ്യമാണ്, ഒരു ക്വസ്റ്റ്യൻ ആണ്, ക്വസ്റ്റ്യൻ മാർക്ക് കണ്ടില്ലേ. അപ്പൊ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക, വാട്ട് ഹാപ്പൻ സിപ്പി, എന്ത് പറ്റി സിപ്പി എന്ന് ചോദിച്ചിട്ടുണ്ടാവില്ലേ. അപ്പൊ നമ്മുടെ സിപ്പി പറയുന്ന മറുപടി എന്താ, cat scratched me. ഒരു പൂച്ച എന്നെ മാന്തി എന്ന് പറയാണ് അല്ലെ, സ്ക്രാച്ച് ചെയ്തു എന്ന് പറയാണ്. അടുത്തത് ആക്ടിവിറ്റി 24. ആർ യു ഇൻ ദ സ്റ്റോറി. ഇതാണ് ചോദ്യം. നോക്കിക്കേ, നമ്മുടെ സിപ്പി ഇവിടെയുണ്ട്. സിപ്പി ചോദിക്കുകയാണ്, പാരറ്റിനോട് ചോദിക്കുകയാണ്, പാരറ്റ് ആർ യു ഇൻ മൈ സ്റ്റോറി. അതായത് നമ്മുടെ യൂണിറ്റ് 3 പാരറ്റ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉണ്ടോ, പാരറ്റിനെ കണ്ടോ നിങ്ങൾ യൂണിറ്റ് 3 ഇല്ല അല്ലെ. അപ്പൊ നോ, എന്തായിരിക്കും ആൻസർ പറയുക, നോ ഐ ആം നോട്ട് ഇൻ യുവർ സ്റ്റോറി. അപ്പൊ ഇവിടെ നമ്മുടെ പോളിയാണ് അല്ലെ. പോളി പറയാണ്, എന്താ പറയണ, നോ ഐ ആം നോട്ട് ഇൻ യുവർ സ്റ്റോറി, ഞാൻ നിന്റെ കഥയിൽ ഇല്ല. അടുത്ത് നോക്കിക്കേ, നമ്മുടെ സിപ്പി ആരോടെ ചോദിക്കുന്നത്, റൂസ്റ്ററിന്റെ അടുത്താണ് ചോദിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ സ്റ്റോറിയിൽ റൂസ്റ്റർ ഉണ്ടോ, ഉണ്ട് അല്ലെ. അപ്പൊ എന്തായിരിക്കും നമ്മുടെ സിപ്പി എന്താ ചോദിക്കുക, റൂസ്റ്റർ ആർ യു ഇൻ മൈ സ്റ്റോറി. അപ്പൊ റൂസ്റ്റർ എന്ത് പറയും, യെസ് ഐ ആം ഇൻ യുവർ സ്റ്റോറി. അടുത്ത ആരുള്ളത്, ഫ്രോഗ് ആണ്. ഫ്രോഗിനെ കണ്ടില്ലേ, നമ്മുടെ ചാപ്റ്ററിൽ കണ്ടു അല്ലെ, യൂണിറ്റ് 3 ഉണ്ട്. അപ്പൊ ഫ്രോഗിനോട് എന്താ സിപ്പി ചോദിക്കുന്നത്, യു സേ ക്രോക്ക് റൈറ്റ്, നീ ക്രോക്ക് എന്നല്ലേ പറയാ, ശരിയല്ലേ എന്ന് ചോദിക്കണം. അപ്പൊ എന്താ നമ്മുടെ ഫ്രോഗ് എന്താ പറയാ, യെസ് ഐ സേ ക്രോക്ക്. അടുത്ത് നമ്മുടെ സിപ്പി ചോദിക്കുകയാണ്, ആരോടെ ചോദിക്കുന്നത്, ഹണീബിയോട് ചോദിക്കുകയാണ് കേട്ടോ, ഡു യു സേ പിപ് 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 പിപ്, നീ പിപ് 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 എന്നാണോ പറയാ. അപ്പൊ ആണോ പറയാ, പിപ് പിപ് എന്ന് ആരാ പറയുന്നത്, മൗസ് ആണ് പറയുന്നത് അല്ലെ. അപ്പൊ ഹണീബി എന്ത് പറയും, നോ ഐ സേ. ഇത് നമ്മുടെ ഹണീബി ഉണ്ടാക്കുന്ന ശബ്ദമാണ് കേട്ടോ, എന്നുള്ളത്. ഇതാണ് ആക്ടിവിറ്റി 24. അടുത്ത ആക്ടിവിറ്റി 25. ആക്ടിവിറ്റി 25 നമ്മൾ സ്റ്റിക്കേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്, സ്റ്റിക്കേഴ്സ് പേസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതിനുള്ള സ്റ്റിക്കേഴ്സ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ അവസാനത്തെ പേജിലുണ്ട്. ലെറ്റസ് ലേബിൾ ദ ഹോംസ് യൂസിങ് സ്റ്റിക്കേഴ്സ്. അപ്പൊ ഓരോ അനിമൽസും ആ അനിമൽസിന്റെ ഹോമിന്റെ അടുത്തായിട്ടാണ് ഉള്ളത് അല്ലെ. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുക, ഹോമിന്റെ അടുത്തായിട്ട് ആ ഓരോ അനിമൽസിനും വീടിന്റെ അടുത്തായിട്ട് എന്ത് ചെയ്യുക, അതിന്റെ ആ പേരുകൾ, ആ ഹോമിനെ പറയുന്ന പേരുകളാണ് നമ്മളിവിടെ ഒട്ടിക്കേണ്ടത്. അതെല്ലാം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ബാക്കിൽ ഏറ്റവും ലാസ്റ്റ് പേജിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കൂ, ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഡോഗിന്റെ ഹൗസിനെ പറയുന്ന പേര് നമ്മുടെ ചാപ്റ്ററിൽ, നമ്മുടെ യൂണിറ്റ് 3 നമ്മൾ പഠിച്ചു. നായക്കൂടിനെ നമ്മൾ എന്താ പറയുക, ഇംഗ്ലീഷിൽ എന്താ പറയും, കെനൽ കണ്ടില്ലേ, കെനൽ. അപ്പൊ എന്ത് ചെയ്യുക, ആ സ്റ്റിക്കർ അതാണ് കട്ട് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് ഒട്ടിക്കേണ്ടത്. അടുത്തത് നമ്മൾ മൗസിന്റെ ഹോമിനെ പറയുന്നത് ഹോൾ. അടുത്ത ആരാണത്, ക്രോ ആണ് അല്ലെ. ക്രോന്റെ ഹോമിനെ പറയുന്നത് എന്താ, നെസ്റ്റ്. ഹണിബീന്റെ ഹണി കോംബ്. മങ്കിയുടെ എന്താണ്, ട്രീ. വീടെന്താ, മങ്കിയുടെ ഹോം ട്രീ. അപ്പൊ ഇതെല്ലാം സ്റ്റിക്കേഴ്സ് പേസ്റ്റ് ചെയ്യുന്നതാണ് ആക്ടിവിറ്റി 25. അപ്പൊ നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസും കംപ്ലീറ്റ് ആയിരിക്കണം. 25 ആക്ടിവിറ്റീസ്, 25 ആക്ടിവിറ്റീസ് നമ്മൾ ഒരൊറ്റ ക്ലാസ്സിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ മ്യാവ് ടെക്സ്റ്റ് ബുക്കിൽ മ്യാവ് എന്നുള്ള ചാപ്റ്ററിന്റെ ക്ലാസ്, നമ്മുടെ ഹണി ബി ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക. താങ്ക് യു.